എസ്റ്റേറ്റ് പാടികളുടെ റിപ്പയറിംഗ് നടത്താൻ മടി കാണിക്കുന്ന തോട്ടം മാനേജ്മെന്റുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് തൊഴിൽ വകുപ്പും പ്ലാന്റേഷൻ ലേബർ വകുപ്പും മുന്നോട്ട് വരണമെന്ന ആവശ്യം ശക്തം. ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന സമരങ്ങൾ വേണ്ടത്ര ഫലം കാണുന്നില്ലെന്നും അഭിപ്രായമായിരുന്നു. എന്നാൽ വൻകിട തോട്ടമുടമകളാണ് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ച വരുത്തുന്നതെന്ന് തൊഴിലാളി സംഘടനകൾ. സാമൂഹ്യ ജീവിത സാഹചര്യങ്ങളിൽ വലിയ പുരോഗതിയും മാറ്റങ്ങളും ഉണ്ടായെങ്കിലും അതൊന്നും തോട്ടം തൊഴിലാളികളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചിട്ടില്ല. വൻകിട തോട്ടങ്ങൾക്ക് കീഴിലുള്ള പല എസ്റ്റേറ്റ് പാടിമുറികളും ഇന്നും കാലിത്തൊഴുത്തുകൾക്ക് സമാനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാടി പരിസരങ്ങൾ മാലിന്യങ്ങൾ നിറഞ്ഞ് പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്നവയുമാണ് ഏറെയും. എച്ച്എംഎൽ, പോഡാർ, ചെമ്പ്ര മുതലായ വൻകിട എസ്റ്റേറ്റുകളാണ് ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ച വരുത്തുന്നതെന്ന് മലബാർ എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ നേതാക്കളായ പി കെ അനിൽകുമാർ, സുരേഷ് ബാബു എന്നിവർ പറയുന്നു. എല്ലാ പാടികളും വേനൽക്കാലത്ത് പോലും താമസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും താമസ സൗകര്യങ്ങളൊന്നുമില്ലാത്ത രീതിയിലാണ് പാടികൾ. ശരിക്കും പറഞ്ഞാൽ കാലി തൊഴുത്തു പോലെയാണ് പ്രമുഖ എസ്റ്റേറ്റുകളുടെ പാടികളെല്ലാം. പോടാറായിക്കോട്ടെ, എച്ച് എം എൽ ആയിക്കോട്ടെ, നിരവധി തോട്ടങ്ങളിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ തൊഴിലാളികൾ ഒരു തൊഴുത്തിൽ കിടക്കുന്ന സ്ഥിതിയിലാണ് ജീവിക്കുന്നത്. നിരവധി തവണ ഈ ആവശ്യം ഉന്നയിച്ച് പല ധർണകളും സമരങ്ങളും ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നടത്തിയതാണ്. അതിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല. പ്ലാന്റേഷൻ തൊഴിലാളി നിയമം, മറ്റ് തൊഴിൽ നിയമങ്ങൾ എല്ലാം ഇക്കാര്യത്തിൽ ലംഘിക്കപ്പെടുകയാണ്. പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ, ലേബർ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരൊന്നും തോട്ടങ്ങളിൽ ഒരു പരിശോധനയും നടത്താറില്ലെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. തൊഴിലാളി സംഘടനകളുടെ സമരങ്ങൾ കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ വകുപ്പ് തല നടപടികൾ കൂടി വേണമെന്നാണിപ്പോൾ ആവശ്യമുയരുന്നത്. സി കെ ചന്ദ്രൻ, വയനാട് വിഷൻ, മേപ്പാടി.